യെസ്, വെൽക്കം ബാക്ക്. അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഫെറോറോ റോഷൻ കേക്കാണ് കേട്ടോ. 2 ടയർ ആയിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 കിലോൻ്റെ അടുത്തായിട്ടുള്ള ഒരു കേക്കാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ 1.5 kg വരുന്ന ഈ 2 ടയറിൻ്റെ ഫെറോറോ റോഷൻ കേക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഈ മനുസ് കിച്ചൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോക്ക് താഴെയുള്ള ചുവന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതേമേ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക കേട്ടോ. എങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഉടനെ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ തരിപ്പ് വെച്ചിട്ട് അതിലേക്ക് 1.5 കപ്പ് മൈദ. ഞാനിപ്പോൾ 1.5 kgൻ്റെ കേക്കിനുള്ള ബാറ്ററാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരുമിച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് 1/4 കപ്പ് കൊക്കോ പൗഡർ, നല്ല ഡാർക്ക് കൊക്കോ പൗഡർ തന്നെ എടുക്കുക കേട്ടോ. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 1/2 സ്പൂണിൻ്റെ അടുത്തായിട്ട് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കുക. ഇതുപോലത്തെ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 3 പ്രാവശ്യമെങ്കിലും തരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ്, നല്ല പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ക്ലീൻ ആയിട്ടുള്ള വലിയൊരു ബൗൾ എടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ വേണ്ടി പാടില്ല കേട്ടോ. അതിലേക്ക് നമുക്ക് 6 മുട്ടയുടെ വൈറ്റ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തൊരു മഞ്ഞിൻ്റെ പരുവാവോളം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1.5 കപ്പ് പഞ്ചസാര കുറേശ്ശെ ആയിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് എഗ്ഗ് യോഗം കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്തായിട്ട് വനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പിൻ്റെ അടുത്തായിട്ട് പാലും അതുപോലെ തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. കൂടുതൽ സമയം ബീറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഒരുമിച്ചിടരുത് കേട്ടോ, കുറേശ്ശെ ഇട്ടിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ കേക്ക് ടീന് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1 kgൻ്റെ കേക്ക് ടീനും ഒരു 1/2 kgൻ്റെ കേക്ക് ടീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് നല്ല ഹൈറ്റിൽ തന്നെ പൊങ്ങി വരും കേട്ടോ, പുറത്തൊന്നും പോവില്ല. ഇനി നമുക്കിതിൻ്റെ അരഭാഗത്തോളം നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ചെയ്യണത്. എന്നിട്ട് നമുക്ക് നമ്മുടെ കേക്ക് ഏകദേശം ഒരു 40 മുതൽ 45 മിനിറ്റ് വരെ നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഓവനിലും ചെയ്യുക, കുക്കറിലും ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുമ്പോൾ ക്ലീനായിട്ട് വരാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ലോണം വെന്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് ടിന്നിൽ നിന്നും നമ്മുടെ കേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ കേക്കാണിത്. അപ്പോൾ നമുക്ക് 2 കേക്കിൻ്റെ ബട്ടർ പേപ്പറും റിമൂവ് ചെയ്യാം. കേക്ക് ചൂടാറുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല സ്റ്റിഫാണ് വരെ ശരിക്കും ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം ന്യൂട്രല വേണം കേട്ടോ. ഇത് മെയിനായിട്ടിൽ വേണം. ഈ ന്യൂട്രലിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ന്യൂട്രലയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് ഹേസൽനട്ടാണ്. അപ്പോൾ
അപ്പോൾ ഇത് എല്ലാ കേക്കിൻ്റെ ഷോപ്പുകളിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഞാനൊരു 200 ഗ്രാമോളം മേടിച്ചിട്ടുണ്ട്. ഇത് 1 കിലോക്ക് 1800 രൂപ വില വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് ഞാൻ 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൈം ടേബിളിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക, കേക്ക് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ന്യൂട്രല് അതുപോലെ തന്നെ ഷുഗർ സിറപ്പും കൂടി മിക്സ് ചെയ്ത് തരാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ക്രീം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ന്യൂട്രൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് നട്ട്സും കൂടി നമ്മളെ ഹേസൽനട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് തന്നെ ക്രീം തേച്ച് കൊടുക്കുക. ഇതുപോലത്തെ പൈപ്പിംഗ് ബാഗിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് 3 ലെയറും ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ക്രം കോട്ടിങ് ചെയ്തെടുക്കുക. ന്യൂട്രല് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു കാർഡൊക്കെ ഉപയോഗിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതുപോലെ തന്നെ 1/2 kg വരുന്ന കേക്കും ഇതുപോലെ തന്നെ ആദ്യം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ക്രീം തേച്ച് പിടിപ്പിക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തന്നെ ന്യൂട്രൽ ഒഴിച്ച് കൊടുക്കുക. മുകളിൽ ഹൈസൽനട്ട് വറുത്തിട്ട് ക്രഷ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ 3 ലെയറിലും ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കേക്ക് നന്നായിട്ട് തന്നെ ക്രീമൊക്കെ തേച്ച് പിടിപ്പിച്ച് ക്രം കോട്ടിങ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ കാർഡ് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ക്രീം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അങ്ങനെ കേക്കെല്ലാം ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ ഏകദേശം ഒരു 3 മണിക്കൂർ നേരം സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ലെവലിൽ തന്നെ കട്ട് ചെയ്തിട്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കുക. കാരണം നമ്മുടെ കേക്ക് 2 ടയർ ആണല്ലോ, അതുകൊണ്ട് തന്നെ തെന്നി പോകാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് കേക്ക് ഉണ്ടല്ലോ നമ്മുടെ 1/2 kg, അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഷിഫ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഡാർക്ക് കോമ്പോൻ്റെ ചോക്ലേറ്റ് ഗനാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മെല്ലോൻ്റെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ. ബട്ടറൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീമും 1 കപ്പ് ചോക്ലേറ്റുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് നമുക്ക് നല്ല തണുത്ത് കൊണ്ടിരിക്കുന്ന കേക്കിൻ്റെ മുകളിലേക്ക് കുറഞ്ഞ ചൂടോട് കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഷുഗർ ബോൾസൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രക്കും പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഫെറോ റോഷൻ്റെ മിഠായി ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടി ചെയ്യണ കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫെറോ റോഷൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.